അസംബ്ലിംഗിലെ ഏറ്റവും പ്രാധാന്യമുള്ള തീരുമാനം ഏത് മൈക്രോപ്രോസർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് മൂന്ന് ചോയ്സ് ആണ് മാർക്കറ്റിലുള്ളത്: ഇന്റൽ, AMD ആൻഡ് സൈറക്സ്. സീരിയസ് ബിസിനസ് ആപ്ലിക്കേഷനുകൾക്കും സെർവർ ആപ്ലിക്കേഷനുകൾക്കും ഇന്റൽ ചിപ്പുകൾക്കാണ് കൂടുതൽ പ്രിയം. ഗ്രാഫിക് ഡിസൈൻ, ഹെവി ഗെയിമിംഗ് ആപ്ലിക്കേഷനുകളിൽ AMD മൈക്രോപ്രോസറുകളാണ് കൂടുതൽ പ്രിഫർ ചെയ്യപ്പെടുന്നത്. മൈക്രോപ്രോസർ ഏത് വേണമെന്ന് തീരുമാനിച്ചാൽ പിന്നീടുള്ള തീരുമാനം ഏത് മദർബോർഡ് വേണമെന്നുള്ളതാണ്. നിങ്ങളുടെ മൈക്രോപ്രോസറിന് കമ്പാറ്റബിളായ മദർബോർഡ് തിരഞ്ഞെടുക്കുക. സാധാരണഗതിയിൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന മെമ്മറികൾ സിംഗ്രണസ് ഡൈനാമിക് റാൻഡം ആക്സസ് മെമ്മറി എന്ന ടെക്നോളജിയിൽ പെടുന്നതാണ്. അതായത് സിംഗ്രണസ് ഡൈനാമിക് മീൻസ് മദർബോർഡിന് തുല്യമായ വേഗതയിൽ പ്രവർത്തിക്കുന്ന മെമ്മറികൾ എന്നർത്ഥം. ഇതിൽ തന്നെ ഇപ്പോഴുള്ള SD റാമുകൾ മദർബോർഡിൻ്റെ വേഗതയുടെ ഇരട്ടിയോ അതിലധികമോ വേഗതയിൽ പ്രവർത്തിക്കാൻ കഴിവുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഇവയെ ഡബിൾ ഡേറ്റ റൈറ്റ് സിംഗ്രണസ് ഡൈനാമിക് റാൻഡം ആക്സസ് മെമ്മറി എന്ന് പറയുന്നു. ഇത്രയും നീട്ടി ഇൻഡസ്ട്രി പറയാറില്ല. ഇൻഡസ്ട്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ DDR മെമ്മറികൾ. നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ മോണിറ്ററിനെയും മദർബോർഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആഡ് ഓൺ കാർഡാണ് ഡിസ്പ്ലേ കാർഡ്. ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക മദർബോർഡുകളിലും ഡിസ്പ്ലേ ഫംഗ്ഷൻ ഓൺ ബോർഡ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്കൊരു ഡിസ്പ്ലേ കാർഡിൻ്റെ ആവശ്യമില്ലെന്ന് വരാം. എങ്കിലും വീഡിയോ എഡിറ്റിംഗ്, ഗ്രാഫിക് ഡിസൈനിങ് തുടങ്ങിയ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന കമ്പ്യൂട്ടിംഗ് ആപ്ലിക്കേഷനുകൾക്ക് പലപ്പോഴും ഓൺബോർഡ് ഡിസ്പ്ലേ കാർഡ് സഫിഷ്യൻ്റ് അല്ലാതെ വരാറുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾക്ക് ഒരു AGP കാർഡോ PCI Express കാർഡുകളോ ഉപയോഗിക്കാം. 1.44 MB ഫ്ലോപ്പി ഡിസ്കുകൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു നോർമൽ ഫ്ലോപ്പി ഡ്രൈവ് ആണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഫ്ലോപ്പി ഡ്രൈവ് വേണോ വേണ്ടയോ എന്ന് തന്നെ കസ്റ്റമർ ചിന്തിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു സമയമാണിത്. അഡ്വാൻസ് ടെക്നോളജി അറ്റാച്ച്മെൻറ്റ് എന്നറിയപ്പെടുന്ന ഹാർഡ് ഡിസ്ക് ടെക്നോളജിയാണ് ഒരു ശരാശരി കസ്റ്റമർ ഉപയോഗിക്കുന്നത്. എങ്കിലും സാധാരണ ഭാഷയിൽ ഇവയെ IDE ഹാർഡ് ഡിസ്കുകൾ എന്നറിയപ്പെടും. ഇൻ്റഗ്രേറ്റഡ് ഡ്രൈവ് ഇലക്ട്രോണിക്സ് ഹാർഡ് ഡിസ്കുകൾ. ഒരു 40 പിൻ കേബിൾ ഉപയോഗിച്ച് നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ മദർബോർഡുമായി ഘടിപ്പിക്കുന്നവയാണ് അവർ. അത് കൂടാതെ പുതിയ മാർക്കറ്റ് സ്റ്റാൻഡേർഡ് വന്നിരിക്കുന്നത് CD-LAT അഥവാ SATA എന്നറിയപ്പെടുന്ന ഹാർഡ് ഡിസ്കുകളാണ്. ഇതിൽ പാരലൽ ATA ഹാർഡ് ഡിസ്കുകളേക്കാൾ CD-LAT ഹാർഡ് ഡിസ്കുകൾ ഉയർന്ന ഡേറ്റ ട്രാൻസ്ഫർ റേറ്റ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഹാർഡ് ഡിസ്ക് ഡ്രൈവുകളിൽ നിന്നും ഫ്ലോപ്പി ഡിസ്ക് ഡ്രൈവുകളിൽ നിന്നും വ്യത്യസ്തമായി ഓപ്റ്റിക്കൽ ഡ്രൈവുകൾ ലേസർ മെക്കാനിസം ഉപയോഗിച്ചാണ് ഡേറ്റ റീഡിംഗ് റൈറ്റിംഗ് പ്രക്രിയകൾ ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും അടിസ്ഥാന ഉപകരണം ഒരു CD ഡ്രൈവാണ്. അതായത് ഡിസ്കുകളെ റീഡ് ചെയ്യാൻ മാത്രം കഴിവുള്ള ഉപകരണമാണ് CD ഡ്രൈവ്. ഓപ്റ്റിക്കൽ ഡിസ്കുകളിൽ നിന്ന് വിവരങ്ങൾ റീഡ് ചെയ്യുകയും അങ്ങോട്ട് ഡേറ്റ റൈറ്റ് ചെയ്യുകയും ചെയ്യണമെങ്കിൽ നമുക്കൊരു CD റൈറ്റർ ഉപയോഗിക്കാം. DVD പ്ലേയിങ് കേപ്പബിലിറ്റി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ DVD ഡ്രൈവുകളോ DVD റൈറ്ററുകളോ ഉപയോഗിക്കാം. ഇനി ഇൻപുട്ട് ഔട്ട്പുട്ട് ഉപകരണങ്ങളെക്കുറിച്ച് ആലോചിക്കാം. സാധാരണഗതിയിൽ അവൈലബിളായ പ്രൈമറി ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസുകൾ മോണിറ്റർ, കീബോർഡ്, മൗസ് മുതലായവയാണ്. മോണിറ്റർ, ഒരു കളർ മോണിറ്റർ വേണോ മോണോക്രോമാറ്റിക് മോണിറ്റർ വേണോ എന്ന തീരുമാനം ഇപ്പോൾ വരുന്നില്ല. കാരണം ഒരു കസ്റ്റമർക്ക് ആവശ്യമുള്ളത് കളർ മോണിറ്ററാണ്. കീബോർഡ്, മോണിറ്റർ തുടങ്ങിയ ഘടകങ്ങൾ വാങ്ങുമ്പോൾ പരമാവധി ക്വാളിറ്റി ഉള്ളത് വാങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് മോണിറ്ററിൻ്റെ മുമ്പിലും പരമാവധി നിങ്ങളുടെ വിവരങ്ങൾ ഇൻപുട്ട് ചെയ്യുന്നത് കീബോർഡ് വഴിയുമാണ്. അതുപോലെ തന്നെ മൗസ് ഉപയോഗിക്കുന്നതിൻ്റെ അനായാസത മൗസിൻ്റെ ക്വാളിറ്റിയെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും ഹൈ സ്റ്റാൻഡേർഡ് ഉപകരണങ്ങൾ കീബോർഡിൻ്റെ കാര്യത്തിലും മൗസിൻ്റെ കാര്യത്തിലും മോണിറ്ററിൻ്റെ കാര്യത്തിലും തിരഞ്ഞെടുക്കുക. മൾട്ടിമീഡിയ കമ്പ്യൂട്ടറിൻ്റെ അവശ്യ ഘടകങ്ങളൊന്നാണിന്ന് സ്പീക്കർ. ഈ കാണുന്ന പോലെയുള്ള രണ്ട് സ്പീക്കറുകളുടെ കോമ്പിനേഷനെ സ്റ്റീരിയോ സ്പീക്കർ സിസ്റ്റം എന്ന് വിളിക്കുന്നു. ഇതുകൂടാതെ രണ്ട് സ്പീക്കറുകളും ഒരു വൂഫർ യൂണിറ്റും ഉള്ളപ്പോൾ നമ്മളതിനെ 2.1 സ്പീക്കർ സിസ്റ്റം എന്ന് വിളിക്കുന്നു. ഈവൻ നമുക്ക് 5.1 സറൗണ്ട് സിസ്റ്റങ്ങളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതായത് 4 സ്പീക്കറുകളും ഒരു വൂഫറുമുള്ള യൂണിറ്റുകൾ, 5 സ്പീക്കറുകളും ഒരു വൂഫറുമുള്ള യൂണിറ്റുകൾ തുടങ്ങിയവ. നിങ്ങളുടെ ഇൻ്റർനെറ്റ് PCക്ക് ആവശ്യമായ ഘടകഭാഗങ്ങളാണ് മോഡം, വെബ് ക്യാമറ മുതലായവ. സാധാരണഗതിയിൽ ഇന്റേണൽ മോഡങ്ങൾ, എക്സ്റ്റേണൽ മോഡങ്ങൾ രണ്ട് ചോയ്സ് ആണ് നിങ്ങൾക്കുള്ളത്. ഇന്റേണൽ എക്സ്റ്റേണൽ മോഡങ്ങളെക്കാൾ പലപ്പോഴും പ്രിഫർ ചെയ്യപ്പെടുന്നത് കേബിൾ മോഡം ഉപകരണങ്ങൾ, സെൽഫോൺ ഉപയോഗിച്ചുള്ള ഡയറക്റ്റ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി മുതലായവ ആയതുകൊണ്ട് കസ്റ്റമർ ഇന്റേണൽ എക്സ്റ്റേണൽ മോഡങ്ങളെ തന്നെ ഒഴിവാക്കുന്ന ഒരു പ്രവണതയും ഉണ്ട്. പിന്നെ ആവശ്യമുള്ള ഒരു ഘടകമാണ് വെബ് ക്യാമറ അഥവാ ഡിജിറ്റൽ ക്യാമറകൾ. വെബ് ക്യാമറകളിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കമ്പ്യൂട്ടർ ഇന്റർഫേസ് വഴി മാത്രമേ പിക്ചറുകളെ അഥവാ വീഡിയോകളെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റൂ. ഡിജിറ്റൽ ക്യാമറകൾ സ്റ്റാൻഡലോണായി വർക്ക് ചെയ്യുന്നു. അതായത് ഒരു നോർമൽ ക്യാമറ പോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഇത് കമ്പ്യൂട്ടറിലേക്ക് ഇന്റർഫേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവയെ ഒരു ഡിജിറ്റൽ വെബ് ക്യാമറയായും ഉപയോഗിക്കാം. സാധാരണഗതിയിൽ USB ഇന്റർഫേസുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഇവയെ കണക്ട് ചെയ്യുക. ഉപയോഗത്തിലുള്ള ടെക്നോളജിക്കൊപ്പം തന്നെ കമ്പ്യൂട്ടർ നിർമ്മാണത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന് കമ്പ്യൂട്ടറിൻ്റെ അപ്പിയറൻസ് ആണ്. അതുകൊണ്ട് തന്നെ ക്യാബിനറ്റിൻ്റെ വലിപ്പവും നിറവും ഭംഗിയുമെല്ലാം നിർമ്മാണഘട്ടത്തിലൊരു പ്രശ്നമായി മാറാറുണ്ട്. സാധാരണഗതിയിൽ ടെക്നിക്കലി ക്യാബിനറ്റുകൾ തിരിച്ചറിയപ്പെടുന്നത് അതിലുപയോഗിക്കുന്ന പവർ സപ്ലൈ യൂണിറ്റുകളുടെ അടിസ്ഥാനത്തിലാണ്. സോ അതനുസരിച്ച് നമ്മൾ ATSMPS ഉപയോഗിക്കുന്ന ക്യാബിനറ്റുകൾ അഥവാ ATS ക്യാബിനറ്റുകൾ, ATS ക്യാബിനറ്റുകൾ എന്ന് രണ്ടായി തിരിക്കുന്നു. പുതിയ ടെക്നോളജിയിൽ നമ്മൾ സ്വാഭാവികമായി ഉപയോഗിക്കുന്നത് ATX പവർ സപ്ലൈകളാണ്. ATS പവർ സപ്ലൈകളെ തിരിച്ചറിയാനുള്ള എളുപ്പവഴി അതിലുപയോഗിക്കുന്ന ഈ 20-പിൻ കണക്ടറാണ്. ഇവ 20-പിൻ ആംഫിനോൾ എന്നറിയപ്പെടുന്നു. അതുകൂടാതെ പല ATS പവർ സപ്ലൈകളിലും 4-പിന്നുള്ള വീക്ക് കോർ കണക്ടർ എന്നറിയപ്പെടുന്ന അഥവാ കോർ വോൾട്ടേജ് കണക്ടർ എന്നറിയപ്പെടുന്ന ഒരു കണക്ടറും ഉപയോഗിക്കപ്പെടാറുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ നിങ്ങൾക്ക് ATX പവർ സപ്ലൈകളുള്ള ക്യാബിനുകൾ മാത്രമേ വാങ്ങാൻ കിട്ടുകയുള്ളൂ.